നമസ്കാരം. മൂന്ന് തുണിക്കടകളുള്ള വ്യാപാരി ജീവിക്കാനായി ഒടുവിൽ റംബൂട്ടാൻ വിൽപ്പനയ്ക്ക് ഇറങ്ങി എന്ന വാർത്ത കണ്ടു. കേരളത്തിലാണ്. ഇനി തമിഴ്നാട്ടിലേക്ക് നോക്കാം. മലയാളിയുടെ അത്ര ബുദ്ധിയില്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, പലരും അവരുടെ പഴയ തൊഴിലിടങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. തിയേറ്റർ ഒഴികെ മാളുകൾ സഹിതം എല്ലാം ഓപ്പണാണ്. കോവിഡ് കേസും നന്നായിട്ട് കുറഞ്ഞു. കേരളത്തിലെ പ്രബുദ്ധ മലയാളി എന്ന അഹങ്കാരം കൊണ്ടു നടക്കുന്നവൻ ഒരുപക്ഷെ സുഡാപ്പിയോ അല്ലെങ്കിൽ അവന് കുടപിടിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനോ ഒക്കെ ആയിരിക്കും. അതിൽ സുഡാപ്പിക്ക് അവൻ്റെ ബിസിനസ്സെങ്കിലും നടക്കണമെന്നുണ്ടെങ്കിൽ കമ്മികൾക്ക് അതുമില്ല. ഇന്നലെ വരെ തുണിക്കടയിലും മറ്റും മുതലാളിമാരായിരുന്നവർ ഇന്ന് റംബൂട്ടാൻ വിൽക്കാനിറങ്ങുന്നത് കാണുമ്പോൾ കമ്മികൾക്ക് ദാരിദ്ര്യത്തിൻ്റെ സോഷ്യലിസം നടപ്പായ സന്തോഷമാണ്. അതുകൊണ്ട് പടു ദാരിദ്ര്യത്തിൽ വീണാലും കമ്മി ചിന്തിക്കുന്നത് താൻ മാത്രമല്ലല്ലോ, കുറേ പഴയ പണക്കാരും കഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്നായിരിക്കും. എന്നിട്ട് ഈ കമ്മ്യൂണിസ്റ്റ് മനോഭാവം വിമർശിക്കപ്പെട്ടാൽ അത് മുഴുവൻ മലയാളിയുടെയും പൊതു സ്വഭാവമായി ഇവർ തന്നെ ബ്രാൻഡ് ചെയ്യുകയും ചെയ്യും. വിമർശിക്കുന്നവർ സംസ്ഥാന ദ്രോഹികളുമാവും. പറയാൻ വലിയ വ്യവസായമൊന്നുമില്ലാത്ത കേരളത്തിൽ വ്യാപാരമായിരുന്നു മെനക്കെങ്കിലും നടന്നുകൊണ്ടിരുന്നത്. അതും ഗൾഫ് പണത്തിൻ്റെ പച്ചപ്പിൽ സൃഷ്ടിക്കപ്പെട്ട ആവശ്യങ്ങളുടെ വെളിച്ചത്തിൽ. കോവിഡ് മിസ് മാനേജ്മെൻറ്റിലൂടെ അതിനെ എങ്ങനെ തകർക്കാമെന്നാണ് കമ്മികൾ ഗവേഷണം നടത്തുന്നത്. ജനതയുടെ പർച്ചേസിംഗ് പവർ കുറഞ്ഞാൽ എങ്ങനെ വ്യാപാരം നടക്കുമെന്നാണ് മനസ്സിലാവാത്തത്. സർക്കാർ ജോലിക്കാർ മാത്രം ടെൻഷനില്ലാതെ ജീവിച്ചാൽ മതിയോ? കൂലിപ്പണിക്കൊരാളെ വിളിക്കണമെങ്കിൽ നിങ്ങളുടെ കൂലി കൊടുക്കാൻ പണം വേണ്ടേ? മിഡിൽ ക്ലാസ്സുകാരും മറ്റും അവരുടെ സമ്പാദ്യത്തിൽ കുറേ നാൾ ഓടും. കൂലിത്തൊഴിലാളികളോ? അവർക്ക് കിറ്റ് മാത്രം മതിയോ? നമ്മുടെ സമ്പത്ത് എന്നത് പരസ്പരം ആശ്രയിച്ചിരിക്കുന്ന ഒന്നാണ്. സമൂഹത്തിൽ കൂടുതൽ പണക്കാരുണ്ടാകുന്നതാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്. അവരുടെ വിവിധ ആവശ്യങ്ങൾ അഡ്രസ്സ് ചെയ്ത് അതിൽ വ്യാപാരം വരുമ്പോൾ പാവപ്പെട്ടവനും പണം സമ്പാദിക്കാം. അതൊരു ചെയിൻ റിയാക്ഷനാണ്. കമ്മ്യൂണിസം ചെയ്യുന്നത് ഒരുവൻ്റെ ദാരിദ്ര്യത്തിന് ഉത്തരവാദി അവനല്ല, അടുത്ത വീട്ടിലെ പണക്കാരനാണെന്ന് അവനെ വിശ്വസിപ്പിച്ച് വെറുപ്പ് കുത്തി നിറച്ച് ഭൂഷയും പെറ്റിഭൂഷയും ഒക്കെ ആക്കി ചാപ്പ കുത്തലാണ്. അസൂയയിലാണ് കമ്മ്യൂണിസം ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പണക്കാർ കുറവും പാവപ്പെട്ടവർ കൂടുതലുമുള്ള സ്വതന്ത്ര സമൂഹത്തിൽ കമ്മ്യൂണിസം അസൂയക്കാരിൽ വൻ ഡിമാൻഡ് ഉണ്ടാക്കും. സൗജന്യങ്ങൾ അവർക്ക് ഉത്തമ മോഡലാകും. തങ്ങളെ ചൂഷണം ചെയ്താണ് സമ്പന്നർ കാശുണ്ടാക്കുന്നത് എന്ന് ചിന്തിക്കുന്നതിനാൽ അവരുടെ പണം പിടിച്ചെടുത്ത് പാവങ്ങൾക്ക് വിതരണം ചെയ്യുന്നത് വെറുതെ സ്വപ്നങ്ങൾ കാണും. നേരെ മറിച്ച് സമൂഹത്തിൽ പണക്കാർ കൂടുകയും പാവപ്പെട്ടവർ കുറയുകയും ചെയ്താൽ അവിടെ കമ്മ്യൂണിസത്തിന് പിന്നെ പ്രസക്തിയില്ല. അവിടെ ഒരു ഭരണവർഗത്തെ തോൽപ്പിക്കാൻ ഇനിയൊരു ഭരണവർഗം എന്ന വിലയെ കമ്മ്യൂണിസ്റ്റിന് കിട്ടു. അതിനാൽ സുസ്ഥിര കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് ദാരിദ്ര്യം ആവശ്യമാണ്. അപ്പോൾ മാത്രമേ കിറ്റ് കൊടുക്കുന്നവനെ അന്നം കൊടുക്കുന്ന ദൈവമായി ജനങ്ങൾ കാണൂ. അവൻ്റെ അപദാനങ്ങൾ പാടാൻ അടിമക്കൂട്ടങ്ങൾ കാണൂ. പണമുണ്ടെങ്കിൽ ദാരിദ്ര്യത്തിൻ്റെ ഗ്ലോറിഫിക്കേഷനോ മുതലക്കണ്ണീരോ ആവശ്യമില്ല. അതുകൊണ്ട് പണക്കാരനാകാൻ ധാർമ്മികമായി കഴിയുന്ന ഒരു സ്വതന്ത്ര വിപണിയും അതിനെ തുരങ്കം വയ്ക്കുന്ന കമ്മ്യൂണിസം ഇല്ലാതിരിക്കുകയുമാണ് കേരളത്തിന് യഥാർത്ഥത്തിൽ ആവശ്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നശിക്കണമെന്നൊന്നും പറയുന്നില്ല. അവർ അവരുടെ മനസ്സിലെ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയും കമ്മ്യൂണിസ്റ്റ് ഊളത്തരവും പൊട്ടത്തരവും ഒക്കെ കളഞ്ഞ് ചൈനീസ് കമ്മികളെ പോലെ ക്യാപിറ്റലിസ്റ്റുകളെ പ്രോത്സാഹിപ്പിക്കുകയും ബിസിനസ്സിന് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും കിറ്റ് വാങ്ങി ജീവിക്കുന്ന ഗതികേടിലേക്ക് ജനങ്ങളെ തള്ളിവിടാതെയും ഇരുന്നാൽ മാത്രം മതി. എല്ലാ കുറ്റവും കോവിഡിന് മുകളിൽ ചാർത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. ഇതിലും ജനസംഖ്യയുള്ള സംസ്ഥാനങ്ങൾ അതിന് പുറത്തു കടന്നിരിക്കുന്നു. അവിടങ്ങളിൽ ജനത സമാധാനത്തോടെ തൊഴിൽ ചെയ്തോ വ്യാപാരം ചെയ്തോ ജീവിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകൾക്ക് വെളിവ് വന്ന് കമ്മ്യൂണിസം കുപ്പത്തൊട്ടിയിലിടുന്ന ആ ഒരു കാലത്തേക്ക് ആഗ്രഹങ്ങളെ പായിച്ചുകൊണ്ട് നിർത്തുന്നു. അല്ലാതെ മറ്റെന്താ പറയുക? വെബ് ഡെസ്ക്, തത്വമായി ന്യൂസ്. തത്വമായി ടിവിയുടെ പുതിയ ഒരു വാർത്താ പ്രക്ഷേപണ പരിപാടിയായിട്ടുള്ള ഹോട്ട്ലൈൻ ആരംഭിക്കുന്നതായിട്ട് അറിഞ്ഞു. വളരെ സന്തോഷമുണ്ട്. കാരണം ഇന്നേക്ക് ഒരു ദശാബ്ദങ്ങൾക്ക് മുമ്പ് ശ്രീ രാജേഷ് പിള്ള നേതൃത്വം നൽകിയ ഹോട്ട്ലൈൻ പരിപാടിയിൽ സ്ഥിരമായി പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ളൊരു പൊതുപ്രവർത്തകനാണ്. അത് പ്രേക്ഷകരുമായിട്ട് ഏറ്റവും ചൂടുള്ള, ഏറ്റവും വർത്തമാനകാല പ്രസക്തി ഉണ്ടായിരുന്ന വിഷയങ്ങൾ പ്രേക്ഷകരുമായിട്ട് നേരിട്ട് സംവദിക്കാൻ പറ്റുന്ന ഒരു അപൂർവ വേദിയായിരുന്നു അന്നത്തെ ഹോട്ട്ലൈൻ. അതിൽ കേവലം ചർച്ചകളും അതോടൊപ്പം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആക്രമണങ്ങളും ആയിരുന്നില്ല.
അതിലുപരി ഒരു വിഷയത്തെക്കുറിച്ച് മാത്രം ഒരു മണിക്കൂർ ചർച്ച ചെയ്യുക, ആ വിഷയത്തിൻ്റെ ആധികാരികതയിലേക്ക് പോവുക, ആ വിഷയവുമായി ബന്ധപ്പെട്ട ഉത്കണ്ഠകൾക്ക് പരിഹാരം കാണുക, അങ്ങനെയുള്ള മാതൃകാപരമായിട്ടുള്ള ഒരു ചർച്ചാവേദിയായിരുന്നു. ആ വേദി പുനരാവിഷ്കരിക്കുന്ന തത്വമയി ടിവിക്ക് 1000 അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. അതിന് നേതൃത്വം നൽകുന്നത് ഈ കേരളത്തിലെ മാധ്യമരംഗത്ത് ഇങ്ങനെയുള്ള ഒരു സംവാദത്തിന് നേതൃത്വം നൽകി അതിന് മാതൃക സൃഷ്ടിച്ച ശ്രീ രാജേഷ് പിള്ള ആണ് എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്നു. ശ്രീ രാജേഷ് പിള്ളയ്ക്കും തത്വമയിക്കും ഈ ഹോട്ട് ലൈൻ വാർത്താ പ്രക്ഷേപണ സംവിധാനത്തിനും എല്ലാവിധമായിട്ടുള്ള ആശംസകളും ഭാവുകങ്ങളും നേരുന്നു. എല്ലാവിധമായ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. നമസ്കാരം.